വിളിച്ചോളൂ. മനസ്സിലായില്ല. അതാ നോക്കൂ, മുറ്റത്തൊരു മൈന. ഹലോ, ഞാൻ മീരാനന്ദ്. എന്റെ ബാഗ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ജീവന്റെ ജീവനായി കൊണ്ടു നടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില്, ആർക്കും അതിന്റെ വില മനസ്സിലാവൂല. എനിക്കേ അറിയൂ. ചില ആൾക്കാർ ഇപ്പൊ എന്റെ ബാഗൊക്കെ കണ്ടിട്ട് ഹായ് നല്ല ബാഗ് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ പൊക്കി നോക്കിയിട്ട് അയ്യോ നല്ല കനം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെക്കാറുണ്ട്. വെറുതെ ചിരിപ്പിക്കരുത്. സോ ബേസിക്കലി എന്റെ ബാഗില് എന്റെ അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട് എന്നുള്ളത് ഞാൻ തമാശയെങ്കിലും പല സമയങ്ങളിലായിട്ട് പറയാറുള്ളൊരു കാര്യമാണ്. ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ബ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ എല്ലാം ഫ്രീ അല്ലേ? ആൻഡ് മൈ ബാഗ് ഈസ് വെരി ഇമ്പോർട്ടന്റ് ഫോർ മീ. റീസൺ എന്താ ചേട്ടാ പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട. എനിക്ക് തന്നെ ഞാൻ ഇന്ന ഇന്ന സാധനങ്ങൾ എന്റെ ബാഗിൽ ഉണ്ട് എന്ന് പറയാൻ അറിയില്ല. ഓരോരോ കാര്യങ്ങൾ പുറത്തെടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഒരുമാതിരി വാവിടുത്തെ പശുവിനെ പോലെ പിന്നെ ഉള്ളത് പോക്കറ്റ് മിറർ. എനിക്ക് അത്യാവശ്യം ലിപ്സ്റ്റിക് ഇടണമെന്നൊക്കെ തോന്നി കഴിഞ്ഞാൽ കുട്ടി വിചാരിക്കുന്ന പോലെ അത്ര വലിയ സംഗതികളൊന്നും കുട്ടിക്കില്ല. എന്റെ ലിപ് ബാം ഉണ്ട്. ഈ ലിപ് ബാം എന്റെ വൺ ഓഫ് ദ മെയിൻ നെസസിറ്റീസ് ആണ്. എനിക്ക് ഇതില്ലാണ്ട് പറ്റില്ല എന്ന്. വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയല്ല. പിന്നെ ഉള്ളത് എന്റെ ഒരു ലിപ്സ്റ്റിക് ദാറ്റ് ഐ ആം യൂസിങ് റൈറ്റ് നൗ. ഈ ഒരു ലിപ്സ്റ്റിക്കും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ലിപ്സ്റ്റിക് ആണ്. ഈ ഒരു ലിപ്സ്റ്റിക് അല്ല, വേറെ കുറെ ലിപ്സ്റ്റിക്സ് ഇതിന്റെ അകത്തുണ്ട് കേട്ടോ. മേക്കപ്പിനൊക്കെ ഒരു പരിധി ഇല്ലടാ. അത് വേണക്കാര്യം. പിന്നെ ഇവന്റെ വീടിന്റെ ചാവി. എങ്ങയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണ്. അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഐ ഹാവ് മൈ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഇത് തീർന്നില്ലേ? ദാറ്റ് ഈസ് ഓഫ് കോഴ്സ് മൈ വാലറ്റ്. പിള്ളാരുടെ ഓരോരോ കാര്യങ്ങള്. പക്ഷെ ഇതിന്റെ അകത്ത് ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ കളർ ഷെയ്ഡ്സിലുള്ള ലിപ്സ്റ്റിക്സും ഉണ്ട്. ഒരുപാട് ലിപ്സ്റ്റിക്സ് ഉണ്ട്. ഇത് എന്റെ ഈ സൺഗ്ലാസ്, അതേപോലെ വേറൊരു സൺഗ്ലാസും കൂടെ ഞാൻ ക്യാരി ചെയ്യാറുണ്ട്. ബോറടിക്കുമ്പോ മാറ്റി മാറ്റി വയ്ക്കാം. ഓരോ സീനിലും മാറ്റി മാറ്റി വെക്കാൻ. വേറെ ഒരു പൗച്ചുണ്ട് എന്റെ ബാഗിൽ. എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ് ഈ വെറ്റ് ടിഷ്യൂ എന്ന് പറയുന്നത്. ഈ വെറ്റ് ടിഷ്യൂസ് ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയും പൊങ്ങച്ചൻ പറയുന്നു. അതങ്ങനെ അല്പം ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്നു. എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ്. ദുബായിലെ ചില ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ ഹാൻഡ് വൈപ്പ് ചെയ്യാൻ വേണ്ടി തരും. ഞാനത് പതുക്കെ എടുത്ത് ബാഗിൻ്റെ ഉള്ളിൽ വെറൈറ്റി അല്ല.